is the award for Hangama Best Playback Singer Female Malayalam. The SIIMA for Hangama Playback Singer Female Malayalam goes to Baby Sreya. നമ്മളുടെ ശ്രേയക്കുട്ടിക്ക് നല്ലൊരു കൈഡി അങ്ങ് കൊടുത്തേ. Satish, hi. What a wonderful audience. Look at the fantastic numbers here, right? Number വേണമാ, phone number വേണമാ. അയ്യോ, എനിക്ക് നമ്പർ വേണ്ട സതീഷിന്റെ. എനിക്ക് റെസ്റ്റ് റൂമിലും പോകണ്ട. എനിക്ക് വളരെ അടുത്ത ഒരു കൂട്ടുകാരിയാണ് എന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ശ്രേയക്കുട്ടി, തെരിയുമോ? അറിയുമോ ഈ കൊച്ചിനെ? ഞാൻ പറഞ്ഞു തരാം. അതാണ് മലയാളത്തിന്റെ ഒരു മിടുക്ക്, ആർക്കും മനസ്സിലാവൂല മലയാളി അല്ലെങ്കിൽ. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ, ശ്രേയക്കുട്ടി സുഖാണോ? സുഖമാണ്. ഇവിടെ സൈമയില് മോൾക്ക് ഏറ്റവും ബെസ്റ്റ് ഫീമെയിൽ പ്ലേബാക്ക് സിംഗറിനുള്ള അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്താ മോൾക്ക് ഇപ്പൊ തോന്നുന്നത്? ഇത്രയും വലിയ സ്റ്റാർസിന് മുമ്പിൽ അക്രോസ് സൗത്ത് ഇന്ത്യയിലെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് താരങ്ങൾ എല്ലാവരും ഉണ്ട് അല്ലേ? അപ്പൊ ഹൗ ഡു യു ഫീൽ? ഐ ആം ഫീലിംഗ് വെരി ഹാപ്പി. പിന്നെ ഈ സ്റ്റേജിൽ നിന്ന് എനിക്ക് ഈ അവാർഡ് വാങ്ങിക്കാൻ പറ്റിയ സൈമയ്ക്ക് എൻ്റെ വലിയ താങ്ക്സ്. പിന്നെ എനിക്ക് ഈ പാട്ട് തന്ന നാദർശാങ്കളോടും വളരെ താങ്ക്സ്. പിന്നെ കുറച്ച് പുറത്തൊക്കെ പോയ ആൾക്കാർ ചോദിക്കും ആരാണ് ഇതിൻ്റെ മ്യൂസിക് ഒക്കെ. അപ്പം ഞാൻ പറയും നാദർശാങ്കളാണെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും നാദർശാങ്കളാണോ? അപ്പൊ നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ അറിയണം. ഇവിടെയുള്ള ആൾക്കാർ വിചാരിക്കുക ഇത്രയും ചെറിയ കുട്ടി, വെരി സ്മോൾ ഗേൾ അല്ലേ? എത്ര വയസ്സുണ്ട് മോൾക്ക് എന്ന് പറഞ്ഞു കൊടുത്തേ? പെണ്ണുങ്ങൾ 10 ഉള്ളോ? 10 ഉള്ളോ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 6th. എത്ര സിനിമയിൽ പാട്ട് പാടിയിട്ടുണ്ട്? 13. 10-year-old girl 13 ഫിലിംസിൽ ഓൾറെഡി പ്ലേ ബാക്ക് സിംഗിങ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് അത് മാത്രമല്ല, സൂര്യ ടിവിയുടെ സൂര്യ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലെ വിന്നർ ആയിരുന്നു ഈ കുട്ടി. ആൻഡ് സൺ ടിവിയിലെ സൺ സിംഗറിലെയും വിന്നറാണ് ശ്രേയ. സോ ഗിവ് ഹർ എ ലൗഡ് റൗണ്ട് ഓഫ് അപ്ലോസ്. അടുത്ത category of awards in Micromax SIIMA. The next award is for Hike Messenger Best Debutant Male Malayalam. இந்த அவார்டை கொடுக்கறதுக்காக we request Rana and Isha Gupta on the stage, please. Good evening, ladies and gentlemen. And the Hike Messenger Best Debutant Male Malayalam goes to Farhan Fazil. இந்த அவார்டை கொடுக்கறதுக்காக we request சுஹாஸ்னி மணிரத்னம் மேடம் and ரசூல் பூக்குட்டி அவர்களையும் அன்புடன் மேடை கழிக்கிறோம். டைம்ல வந்து Godrej Godly Licks Best Actor Critics Malayalam. The SIIMA for Godrej Godly Law Critics Best Actor Malayalam goes to my dearest Nivin Pauly. എല്ലാവർക്കും നമസ്കാരം. താങ്ക് യു സൈമ, താങ്ക് യു ഓൾ ദി സ്പോൺസേഴ്സ്, കോൺഫറൻസ് ഗ്രൂപ്പ്, എല്ലാവർക്കും നന്ദി. എന്താണ് പറയുക, പ്രേമത്തിന് എനിക്ക് കിട്ടുന്ന ആദ്യത്തെ അവാർഡാണ്, ഒരു ആക്ടർ എന്ന രീതിയിൽ കിട്ടുന്ന അവാർഡാണ്. അപ്പോൾ ദിസ് അവാർഡ് ഇസ് സോ സ്പെഷ്യൽ ടു മീ. ഈ സിനിമ ഒരുപാട് നാളെടുത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അറൗണ്ട് 6 months ഞങ്ങളിതിന് ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്തു. 6 months ഇതിന് പോസ്റ്റ് പ്രൊഡക്ഷൻ എടുത്തു. 1 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. അപ്പോൾ അത്രയും എടുത്ത ഒരു എഫേർട്ടിന് ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഈ സിനിമ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാനുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എൻ്റയർ സൗത്ത് ഇന്ത്യ എല്ലായിടത്തും നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നു. സോ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ സിനിമ കണ്ട് തന്നെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അതിൽ ഈ സിനിമ കണ്ടതിൻ്റെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഈ സിനിമയ്ക്ക് നിനക്കൊരു ആക്ടർ അവാർഡ് കിട്ടും എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല, ഡയറക്ടർ രാജേഷ് പിള്ള. അപ്പം ഐ ഡെഡിക്കേറ്റ് ദിസ് അവാർഡ് ടു രാജേഷ് ഏട്ടൻ. സോ താങ്ക് യു ഓൾ. The next award, Himalaya Herbal's Best Actress Critics Malayalam. SIIMA for Himalaya Herbal Critics Best Actress Malayalam goes to Parvati.
Thank you, SIIMA. This is really unbelievable. It's the third time I'm here, and it has been consecutive, and it's so amazing to win awards and recognition. And thank you to everybody who voted and everybody who had faith in me. I want to dedicate this award especially to all the technicians who worked extremely hard for Indranede Moideen. It was a movie that took about 140 days to finish and more than 10 crores. So to the producers and to the technicians who stood by, and they really had faith in the love story and the story of Moideen and Kanjanamala. മലയാളത്തിൽ സംസാരിക്കണമെന്നുണ്ട്, തമിഴിൽ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ എല്ലാവരുടെയും ഒരു ബ്രെവിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ സംസാരിച്ചത്. താങ്ക് യു സോ മച്ച് സൈമ ഫോർ ഹാവിങ് മീ ഹിയർ അഗൈൻ. താങ്ക് യു സോ മച്ച്.